हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय श्री श्री राधा गोविंद। हरे कृष्ण। കഴിഞ്ഞ അധ്യായത്തിൽ 13-ാം അധ്യായത്തിൽ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ഭൗതിക പ്രകൃതി, പുരുഷൻ, പരമാത്മാവ് ഇവരെല്ലാം കുറിച്ച് പഠിക്കുകയുണ്ടായി. എങ്ങനെ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിൽ ബന്ധനത്തിലാകുന്നു. ആത്മാവല്ല കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്, ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത് എന്നുള്ള അറിവ് ഭഗവാൻ പറയുകയുണ്ടായി. കഴിഞ്ഞ അധ്യായത്തിൽ ആ ഗുണങ്ങൾ എങ്ങനെയാണ് ഒരാളെ സ്വാധീനിക്കുന്നത്. ഗുണങ്ങൾ 3 ഗുണങ്ങൾ, സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ ഒരാളെ എങ്ങനെ സ്വാധീനിക്കുന്നു. അങ്ങനെ ഒരാൾ അയാളുടെ ഗുണത്തിന്റെ സ്വാധീനതയിൽപ്പെട്ട് ശരീരബോധത്തിൽ എങ്ങനെ ബന്ധനത്തിലാകുന്നു. പിന്നെ അതിൽ നിന്നുള്ള മോചനം, എങ്ങനെയാണ് മോചനം സാധ്യമാകുന്നത്. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അവ്യഭിചാരിണി ഭക്തി, കലർപ്പൊന്നുമില്ലാത്ത പരിശുദ്ധമായ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് ഗുണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ട് എന്തുകൊണ്ടാണ് ഭഗവാന്, പരമാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവിന് ശരണാഗതരാകണം, പരമാത്മാവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുകൂടാതെ നമ്മൾ എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ എങ്ങനെയാണത് കെട്ടുപാടുകളിൽപ്പെട്ട് നമ്മൾ അധപ്പതിച്ചു പോകുന്നത് എന്നുള്ള എല്ലാ വിവരങ്ങളും ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. എന്തുകൊണ്ട് ഭഗവാൻ അല്ലെങ്കിൽ പരമാത്മാവ്, അദ്ദേഹത്തിന് നമ്മൾ ശരണാഗതരാകണം, എന്തുകൊണ്ട് അദ്ദേഹം പുരുഷോത്തമനാണ്. അദ്ദേഹം പുരുഷോത്തമനായതുകൊണ്ടാണ് നമ്മളോട് അദ്ദേഹത്തിന് ശരണാഗതരാകാൻ പറയുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം പുരുഷോത്തമനാണ്, അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രഭുപാദരുടെ ഒരു ഭഗവത്ഗീത ഭാവാർത്ഥമാണ് പറയുന്നത്. ഈ നീക്കം ചെയ്യൽ പ്രക്രിയ മനസ്സിലാക്കണം. ഭൗതികമായ കെണിയിൽ നിന്ന് പുറത്തു കടക്കാൻ നിരവധി പ്രക്രിയകളുണ്ട് എന്ന് മുൻ അധ്യായങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. കൂടാതെ 13-ാം അധ്യായം വരെ പരമാത്മാവിനോടുള്ള ഭക്തി നിർഭരമായ സേവനമാണ് ഏറ്റവും നല്ല മാർഗം എന്ന് നാം കണ്ടു. ഇപ്പോൾ ഭക്തി സേവനത്തിന്റെ അടിസ്ഥാന തത്വം ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നുള്ള അകൽച്ചയും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തോടുള്ള ആസക്തിയുമാണ്. ഭൗതിക ലോകവുമായുള്ള ബന്ധം തകർക്കുന്ന പ്രക്രിയ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ ചർച്ച ചെയ്യുന്നു. എങ്ങനെ നമുക്ക് ഈ പ്രകൃതിയിൽ നിന്നുള്ള ബന്ധനത്തെ നമുക്ക് ഇല്ലാതാക്കാം, അതിനുള്ള വഴിയാണ് ഭഗവാൻ ആദ്യമായിട്ട് നമ്മളോട് പറയുന്നത്. കാരണം നമ്മൾ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ഈ പ്രകൃതിയിൽ ബന്ധനത്തിലാണ്. നമ്മൾ എത്രമാത്രം അല്ല എന്ന് പറഞ്ഞാലും നമ്മൾ മോചനം നേടണമെങ്കിൽ പൂർണ്ണമായിട്ട് ഈ 3 ഗുണങ്ങളിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിക്കണം. അപ്പോൾ അതിനുള്ള പ്രക്രിയ എന്താണ്, അതാണ് തുടക്കത്തിൽ ഭഗവാൻ പറയുന്നത്. പിന്നീട് നമ്മൾ ആർക്ക് ശരണാഗതനാകണം, അത് പിന്നീട് പറയുന്നു. എങ്ങനെ ജീവാത്മാവ് ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് കുടിയേറി പാർക്കുന്നു, അതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ബുദ്ധിയുള്ളവരെല്ലാവരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ബുദ്ധിയുള്ളവർ ഭഗവാന്, പരമാത്മാവിന് ശരണാഗതരാകുന്നു. ശരണാഗതരാകാതെ നമുക്ക് മോചനം സാധ്യമല്ല എന്നും കൂടെ ഇവിടെ പറയുന്നു. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭൗതിക പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനം, അതിനെ കുറിച്ചാണ് പറയുന്നത്.
പിന്നീട് 7 മുതൽ 11 വരെ ജീവജാലങ്ങൾ എങ്ങനെ ദേഹാന്തര പ്രാപ്തി ചെയ്യുന്നു, ഒരു ദേഹം ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് എങ്ങനെയാണ് പോകുന്നത് എന്ന് പറഞ്ഞു തരുന്നു. പിന്നെ എല്ലാവരെയും, അതായത് ഭൗതിക പ്രപഞ്ചത്തെയും ആധ്യാത്മിക ലോകത്തെയും പരിപാലിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ, പരമപുരുഷൻ, അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു തരുന്നു. പിന്നെ ആ ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ് വേദാന്തത്തിലൂടെയും പറഞ്ഞു തരുന്നത് എന്ന് സംഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ രീതികൾ വിവരിച്ചു, അതായത് 3 ഗുണങ്ങളെ കുറിച്ച്. അതിന്റെ പ്രവർത്തന മേഖലയിൽ ആത്മാവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ശക്തികൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നു. ഭഗവാൻ കൃഷ്ണനോടുള്ള ഭക്തി നേടുന്നതിന് ഒരാൾക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് വേർപിരിയൽ, അതായത് ബന്ധന വിമുക്തി അത്യാവശ്യമാണ്. ഭൗതിക ലോകത്തെ ഒരു അശ്വത്ഥത്തോട്, ഒരു ആൽമരത്തോട് ഉപമിക്കുന്ന ഒരു രൂപകത്തിലൂടെ വേർപിരിയലിന്റെ ആവശ്യകത വിശദീകരിച്ചുകൊണ്ട് കൃഷ്ണൻ 15-ാം അധ്യായം ആരംഭിക്കുന്നു. ആ അശ്വത്ഥ വൃക്ഷത്തെ മുറിക്കാനുള്ള കോടാലി, അതായത് ഈ ഭൗതിക ലോകത്തിന്റെ കെണിയിൽ നിന്ന് മോചനം നേടുന്നതിന് ഭഗവാൻ അശ്വത്ഥ വൃക്ഷത്തെ ഭൗതിക പ്രകൃതിയുമായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ ഭൗതിക പ്രകൃതിയിൽ നിന്നുള്ള മോചനം എന്താണ്? വിരക്തിയാകുന്ന ആയുധം ഉപയോഗിച്ച് ഈ ഭൗതിക പ്രകൃതിയാകുന്ന വൃക്ഷത്തെ കടയോടെ വേരോടുകൂടി മുറിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ശ്രീ ഭഗവാൻ വാച ഊർധ്വമൂലമധ ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദാസ വേദവേദ് അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാളാഃ അധശ്ച മൂല്യാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. അപ്പോൾ ഊർധ്വമൂലം അധ ശാഖം, വേരുകൾ കീഴ്പോട്ടും ശാഖകൾ വേരുകൾ മേലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട്. ഊർധ്വമൂലം, വേര് മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ട്. അങ്ങനെ ഒരു വൃക്ഷമാണ് ഈ ഭൗതിക പ്രകൃതി എന്നാണ്. അതും ആ അശ്വത്ഥം പ്രാഹുർ അവ്യയം, അവ്യയമായിട്ടുള്ള ഒരു അശ്വത്ഥമാണ് എന്നാണ് പറയുന്നത്, ഒരിക്കലും ക്ഷയിക്കാത്തത് എന്ന്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്ത് എന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പോൾ 13-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനചക്ഷുസ, അതായത് ആത്മീയമായ ദൃഷ്ടി കൊണ്ട്, ആത്മീയമായിട്ടുള്ള വേർതിരിച്ച ഒരു ദൃഷ്ടി കൊണ്ട് വേണം നമ്മൾ ഭൗതിക പ്രകൃതിയെ വീക്ഷിക്കാൻ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അതായത് ജ്ഞാനത്തിന്റെ കണ്ണുകളോടുകൂടി നമ്മൾ കണ്ടില്ലെങ്കിൽ ഈ ഭൗതിക പ്രകൃതി എല്ലാം തന്നെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു രംഗമായിട്ടേ നമുക്ക് തോന്നുകയുള്ളൂ. വാസ്തവത്തിൽ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കഷ്ടപ്പെടുകയാണ്. ജീവാത്മാവ് വളരെയധികം കഷ്ടം അനുഭവപ്പെടുന്നു. ഈ ശരീരത്തിനുള്ളിൽ ജീവാത്മാവിന് സ്വന്തം സ്വരൂപസ്ഥിതിയെ ഓർക്കാൻ പോലും സാധിക്കുന്നില്ല. അജ്ഞാനത്തിലാണ്. ഇതൊന്നും സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. ജ്ഞാനത്തിന്റെ ദൃഷ്ടിയിലൂടെ, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്ക് എങ്ങനെയാണ് ഓരോ ജീവികളും ഇവിടെ ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ദൃഷ്ടിയിലൂടെ കാണിക്കുകയാണ് ഇവിടെ ഈ ഭൗതിക പ്രകൃതിയെ ജ്ഞാനദൃഷ്ടിയിലൂടെ നമ്മൾ വീക്ഷണകോൺ മാറ്റണം എന്നാണ് പറയുന്നത്. അതായത് പ്രകൃതി എന്നുള്ളത് ശാശ്വതമല്ല, അത് ക്ഷണികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അത് ഒരിക്കലും സത്യവുമല്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ജ്ഞാനദൃഷ്ടിയിലൂടെ നമ്മൾ കാണുക. ആധ്യാത്മിക ദൃഷ്ടികോണിലൂടെ മാത്രം വീക്ഷണകോൺ നമ്മൾ മാറ്റണം. എല്ലാവരും ഇത് ശാശ്വതമായിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും അനുഭവിക്കാനുള്ള ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കൾക്ക്, പേരക്കുട്ടികൾക്ക് അടുത്ത ഒരു 5 തലമുറയ്ക്കുള്ള സമ്പാദ്യമെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. എന്താണെന്ന് വെച്ചാല്, ഞാൻ ഉണ്ടാക്കി വെച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്റെ മക്കളും പേരക്കുട്ടികളും അവരുടെ മക്കളൊന്നും കഷ്ടപ്പെടേണ്ട, അവർക്കെല്ലാം സന്തോഷമായിട്ട് ശാശ്വതമായിട്ട് ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്ത സമ്പത്തെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷേ ഇവിടെ ഭഗവാൻ പറയുന്നു, ഇത് ഒരു എന്താണ് പറയുന്നത്, ഒരു പ്രതിബിംബം പോലെ വേരുകൾ കീഴ്പോട്ടും
വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമാണ് ഇത് എന്ന് പറയും ഭഗവാൻ. അപ്പോൾ നമ്മൾ പ്രകൃതിയെ എങ്ങനെ നോക്കിക്കാണണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് സ്വയം സൂക്ഷിക്കേണ്ടി വന്നാൽ, കാലുകൾ മുകളിലേക്കും താഴേക്കും ആരെങ്കിലും നിങ്ങളെ ഇതുപോലെ നിർത്തുന്നത് പോലെ നിങ്ങൾക്ക് എത്രത്തോളം സുഖം തോന്നും? പ്രഭുപാദ് ചോദിക്കുകയാണ്. കാലുകൾ മേലോട്ടാക്കിക്കൊണ്ട് നമ്മളെ തല കീഴ്പോട്ടാക്കി പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും അവസ്ഥ? അതുപോലെ പ്രകൃതി അതുപോലെയാണ് നിൽക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ആരെങ്കിലും നിങ്ങളുടെ കാലുകൾ പിടിച്ച് തല താഴ്ത്തിയാൽ അതത്ര സുഖകരമല്ല. അതിനാൽ ഈ ഭൗതിക ലോകം മുഴുവൻ അങ്ങനെയാണ്. മൂളം താഴ്ത്തേണ്ടതായിരുന്നു, പക്ഷെ അത് ഉയർന്നു പോയി. അതിനാൽ ഇത് അസ്വസ്ഥമാണ്. നമുക്ക് ശരിയായിട്ട് ശ്വാസം വിടാനോ നേരെ നിൽക്കാനോ കാലുകൾ മേൽപോട്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ നിവർന്ന് നിൽക്കാൻ സാധിക്കും? അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ മുഴുവനും അസ്വസ്ഥമായിട്ട് ഇവിടെ ശാന്തി സമാധാനം ഇല്ലാത്ത ഒരു പ്രകൃതിയാണ് എന്ന് പറയുന്നു. മറ്റൊരു വിശദീകരണം അത് വികൃതമായ പ്രതിഫലനമാണ്. അതായത് ഭൗതിക ഈ അശ്വത്ഥ വൃക്ഷം കാണിക്കുന്നത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും എന്ന് പറയുമ്പോൾ വേറെ ഏതോ ഒരു വൃക്ഷത്തിന്റെ വികല പ്രതിബിംബമായിട്ടാണ് നമ്മൾ ഭൗതിക പ്രകൃതിയെ കാണേണ്ടത് എന്ന്. കാരണം പ്രകൃതിയിൽ അങ്ങനെ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് ഒരു വൃക്ഷത്തെ എവിടെ കാണാൻ സാധിക്കും? പ്രഭുപാദ പറയുന്നത് ഒരു കുളത്തിന്റെയോ ഒരു നദീതീരത്തോ പോയി കഴിഞ്ഞാൽ ആ തീരത്ത് നിൽക്കുന്ന വൃക്ഷത്തിന്റെ പ്രതിഫലനം വെള്ളത്തിൽ ഇതുപോലെ കാണും. അതായത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് വേറെ ഏതോ ഒരു വൃക്ഷത്തിന്റെ പ്രതിഫലനമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു നദിയുടെ തീരത്തോ കുളത്തിന്റെ തീരത്തോ ഒരു വൃക്ഷം നിൽക്കുന്നു എന്നാൽ പ്രതിഫലനം അതേ വൃക്ഷത്തിന്റെ പ്രതിഫലനം ഊർജ്ജമൂലവും അധശാഖവുമായി മാറിയതായി നാം കാണുന്നു. അതിനാൽ ഈ പ്രസ്താവനയിലൂടെ ഇത് യഥാർത്ഥമല്ല എന്ന് കൃഷ്ണൻ പറയുന്നു. അപ്പോൾ പ്രതിഫലനം ഒരിക്കലും യഥാർത്ഥമല്ല. യഥാർത്ഥ വൃക്ഷത്തിന്റെ പ്രതിഫലനമാണ് നദിയിൽ കാണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് യഥാർത്ഥത്തിലുള്ള ഒരു വൃക്ഷമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെള്ളത്തിലെ മരത്തിന്റെ ആ പ്രതിഫലനം യഥാർത്ഥമല്ല. യഥാർത്ഥ മരം ഉയർന്നു. അതുപോലെ യഥാർത്ഥ ആസ്വാദനം, യഥാർത്ഥ ഇനങ്ങൾ എല്ലാം ആത്മീയ ലോകത്താണ്. ഇത് കേവലം പ്രതിഫലനം മാത്രമാണ്, അത് വസ്തുതയല്ല. അതിനാൽ ഇവിടെ നമ്മുടെ ആസ്വാദനത്തെ മായ അല്ലെങ്കിൽ മിഥ്യ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ കാണപ്പെടുന്നത് ഒന്നും തന്നെ സത്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം തന്നെ തുടക്കത്തിൽ നമ്മൾ ജനിക്കുന്നത് മുതൽക്ക് മരിക്കുന്നത് വരെ നമ്മൾ എന്തെല്ലാം സുഖങ്ങളും ദുഃഖങ്ങളും അല്ലെങ്കിൽ വേറെ എന്തെല്ലാം നമ്മൾ ഇവിടെ അനുഭവിക്കുന്നോ ഒന്നും തന്നെ യാഥാർത്ഥ്യമായിട്ടുള്ളതല്ല. എല്ലാം തന്നെ മിഥ്യയാണ് എന്ന്. കാരണം ശാശ്വതമായിട്ടുള്ള ഒരു സ്ഥിതിയല്ല ഈ ഭൗതിക പ്രകൃതി. കൂടാതെ ശാശ്വതമായിട്ടുള്ള ഒരവസ്ഥയുമല്ല ഇത്. പ്രകൃതി എന്നുള്ളത് സൃഷ്ടിക്കപ്പെട്ടതാണ്, ക്ഷണികമാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ശരീരവും ക്ഷണികമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങളും ക്ഷണികമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശാശ്വതമായിട്ടൊന്നുമില്ലാത്ത ഈ ലോകം എല്ലാം തന്നെ സത്യമല്ല എന്ന് മനസ്സിലാക്കി, ഇവിടെ ഒന്നും തന്നെ സത്യമായിട്ടോ ശാശ്വതമായിട്ടോ ഇല്ല എന്ന് മനസ്സിലാക്കി, സത്യവും ശാശ്വതവുമായിട്ടുള്ളത് വേറെ ഏതോ ഒരു ആധ്യാത്മിക ലോകമാണ് എന്ന് മനസ്സിലാക്കി ആ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ശ്ലോകം. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ പറയുന്നത് വേരുകൾ മേൽപോട്ടാകണമെങ്കിൽ ശാഖകൾ കീഴ്പോട്ടാകണമെങ്കിൽ, കാരണം ഒരു വൃക്ഷം ആരംഭിക്കുന്നത് വേരിൽ നിന്നാണ്. അപ്പോൾ വേരുകൾ മേലിലാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വേരുള്ള ദിക്കിൽ നിന്നാണ് ഈ ഭൗതിക പ്രകൃതി ആരംഭിക്കുന്നത്. അതായത് ബ്രഹ്മലോകമാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള, ഭൗതിക പ്രകൃതിയിലെ ഏറ്റവും ഉയർന്ന ലോകം ബ്രഹ്മലോകമാണ്. അപ്പോൾ ആ ബ്രഹ്മലോകത്തിൽ നിന്ന് താഴേക്കാണ്
ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗ്രഹങ്ങളെല്ലാം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതിയുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ടോപ്പ് മോസ്റ്റ് ഗ്രഹം ബ്രഹ്മലോകം. അവിടെ നിന്നാണ് ഈ ഭൗതിക പ്രകൃതി ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് വേരുകൾ മേൽപോട്ട്. ഈ വൃക്ഷം ഭൗതിക പ്രകൃതി ആരംഭിക്കുന്നത് ബ്രഹ്മലോകത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കണം. പിന്നീട് ഇവിടെ നിന്നുള്ള ഈ വൃക്ഷത്തിന്റെ വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴലാണ് ഇവിടെ നിഴലിക്കുന്നത് എന്ന്. അതായത് ആധ്യാത്മിക ലോകം എന്നുള്ളത് ശാശ്വതമായിട്ടുള്ള, സത്യമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്ത ആധ്യാത്മിക ലോകം. അതിന്റെ ഒരു വികല പ്രതിബിംബം, ശരിയായ പ്രതിബിംബവുമല്ല. നമ്മുടെ എല്ലാം നിഴൽ കാണുമ്പോൾ അത് നമ്മുടെ തന്നെ നിഴലാണ് അവിടെ പ്രതിബിംബിക്കുന്നത് എന്ന് കാണാം. പക്ഷേ ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് ആധ്യാത്മിക ലോകത്തിന്റെ പ്രതിഫലനവുമാണ്. കൂടാതെ തലതിരിഞ്ഞ പ്രതിഫലനമാണ്, അല്ലെങ്കിൽ വികല പ്രതിഫലനമാണ്. അതേപോലെയുള്ള ആധ്യാത്മിക ലോകത്തിന്റെ അതേ ഡിറ്റോ പ്രതിഫലനമല്ല എന്ന് മനസ്സിലാക്കണം. നിഴൽ വികലമാണ് എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ആധ്യാത്മിക ലോകം ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയിൽ നിലകൊള്ളുമ്പോൾ, ഭക്തിയാണ് ആധ്യാത്മിക ലോകത്തിന്റെ അടിസ്ഥാനം, അടിത്തറ. ആ ഭക്തിയിലാണ് എല്ലാം, ആധ്യാത്മിക ലോകത്തിൽ എല്ലാം നിലകൊള്ളുന്നത്. പക്ഷേ അതിന്റെ പ്രതിഫലനമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചമോ അത് തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് ആധ്യാത്മിക ലോകത്തിന്റെ അടിത്തറ എന്നുള്ളത്, അടിസ്ഥാനം എന്നുള്ളത് ഭഗവാനോടുള്ള പരിശുദ്ധമായ ഭക്തിയാണെങ്കിൽ, ഭൗതിക പ്രകൃതിയുടെ അടിത്തറ എന്നുള്ളത് തൃഷ്ണയാണ്. അതായത് ഒരിക്കലും അവസാനിക്കാത്ത ആത്മാക്കളുടെ ഒരിക്കലും അവസാനിക്കാത്ത ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹങ്ങൾ, തൃഷ്ണകൾ, അതിയായ ആഗ്രഹം, പലവിധത്തിലുള്ള ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങളിലാണ് ഈ ഭൗതിക പ്രകൃതി നിലകൊള്ളുന്നത്. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ച് കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെ കാരണം. അപ്പോൾ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോന്നും നിലകൊള്ളുന്നത് അവനവന്റെ സുഖത്തിനെ, അവനവന്റെ ആസ്വാദനത്തിനെ ആഗ്രഹിച്ചുകൊണ്ടാണ്. ഓരോരുത്തരും ആഗ്രഹിക്കുന്നു, എനിക്ക് സുഖം ലഭിക്കണം, എനിക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണം. ഓരോരുത്തരും, ഓരോ പ്രാണിയും, നമ്മൾ മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം വീക്ഷിച്ചാലും നമുക്ക് കാണാം, എല്ലാവരും അവനവന്റെ ആഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു കൂട്ടായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് എന്തിലാണ്? തൃഷ്ണ. അപ്പോൾ അതെങ്ങനെയാണ് ആധ്യാത്മിക ലോകത്തിന്റെ നേരിട്ടുള്ള പ്രതിഫലനമാകുന്നത്? ഒരിക്കലും ആകില്ല. അതുകൊണ്ടാണ് വികല പ്രതിഫലനം എന്ന് പറയുന്നത്. കാരണം ആധ്യാത്മിക ലോകം ഭഗവാന്റെ ഭക്തിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതിക പ്രകൃതി സ്വന്തം ഓരോ ജീവാത്മാവിന്റെയും തൃഷ്ണ, അതാണ് അടിസ്ഥാനം. നമ്മുടെ എല്ലാം നിലനിൽപ്പിന്റെ അടിസ്ഥാനം നമ്മുടെ സുഖമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സുഖമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വികല പ്രതിബിംബം എന്ന് വിളിക്കുന്നു. ഇനി രണ്ടാമത്തെ ഇതിൽ പറയുന്നത്, അങ്ങനെ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട്. അപ്പോൾ ഒരു വൃക്ഷത്തിന് പോഷണം വെള്ളമാണ്, പക്ഷേ ഭൗതിക പ്രകൃതിയാകുന്ന വൃക്ഷത്തിന്റെ പോഷണം ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളാലാണ് ഈ ഭൗതിക പ്രകൃതി മുന്നോട്ട് പോകുന്നത്, അതിന്റെ വളർച്ച. കാരണം ഗുണങ്ങൾ ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ നിലനിൽപ്പ് ഉണ്ടാകുന്നത്. ഗുണങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാൻ 3-ാമത്തെ അധ്യായത്തിൽ, പിന്നെ കഴിഞ്ഞ അധ്യായത്തിലും എല്ലാം, 13-ാമത്തെ അധ്യായത്തിൽ, കഴിഞ്ഞ അധ്യായത്തിൽ എല്ലാം പറഞ്ഞു തന്നു. ഗുണങ്ങളുടെ പ്രേരണയാലാണ് ഇവിടെ ഓരോ ജീവനും, ഓരോ ശരീരവും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഭൗതിക വൃക്ഷത്തിന്റെ പോഷണം ഗുണങ്ങളിൽ നിന്ന് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു ശാഖകൾ. അതെന്താണ് പറയുന്നത്? അതായത് നേരത്തെ പറഞ്ഞു, ബ്രഹ്മലോകം മുതൽക്ക് താഴേക്കാണ് ഗ്രഹങ്ങളെല്ലാം വളർന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരൊറ്റ ബ്രാഞ്ച് മാത്രം പോരെ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ ഭൗതിക പ്രകൃതി മുഴുവനും അനേകം ഗ്രഹവ്യൂഹങ്ങൾ നിറഞ്ഞിരിക്കുന്ന, ബ്രഹ്മാണ്ടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഏത് ലോകത്തിലേക്ക് വേണമെങ്കിലും ജീവാത്മാക്കൾക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ
ആധ്യാത്മിക ലോകത്തിന്റെ വികല പ്രതിബിംബമായിട്ടുള്ള ഭൗതിക ഈ അശ്വത്ഥ വൃക്ഷത്തിന് അനേകം ശാഖകൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ അനേകം ഗ്രഹങ്ങൾ, അനേകം രൂപങ്ങൾ, ഇവിടെ വൈവിധ്യമാർന്ന ശരീരങ്ങളാണ് നമ്മൾ ഇവിടെ കാണപ്പെടുന്നത്. ആ ഓരോ ജീവാത്മാവും അങ്ങനെ ഓരോ ജന്മത്തിലും പല പല ശരീരങ്ങളെടുത്ത് പല പല ലോകങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന്. അതായത് അനേകം ബ്രാഞ്ചുകൾ എന്ന് പറയുമ്പോൾ ഓരോ ശാഖയിലേക്കും ജീവാത്മാക്കൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിന് നെവർ എൻഡിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജന്മം അനാദികാലമായിട്ട് നമ്മൾ ഇവിടെ പ്രപഞ്ചത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കൂടാതെ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. അപ്പോൾ ജീവാത്മാക്കൾ എന്താ തൃഷ്ണ എന്ന് പറയുമ്പോൾ എന്താ ആസ്വദിക്കുന്നു? ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിച്ചുകൊണ്ട് ആണ് ജീവാത്മാക്കളുടെ ജീവിതം. കൂടാതെ ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന തായ്വേരെന്താണ്? രാഗദ്വേഷങ്ങൾ. ഈ രാഗദ്വേഷങ്ങളാലാണ് നമ്മൾ ഇവിടെ പൂർണ്ണമായിട്ടും ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാത്തിനെയും സമമായിട്ട് കാണുവാൻ നമ്മൾ പഠിക്കണം എന്ന് ഭഗവാൻ പറയുന്നത് അതുകൊണ്ടാണ്. രാഗം, ദ്വേഷം, ചിലതിഷ്ടം ചിലതിഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തെ തന്നെ നമ്മൾ സ്ത്രീ പുരുഷൻ എന്ന ഭേദം കാണിക്കുന്നു. ഇതെല്ലാം തന്നെ ഇങ്ങനെയുള്ള ഭേദങ്ങൾ, രാഗം, ദ്വേഷം, ഇങ്ങനെയുള്ള വകഭേദങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഭക്തന്മാർ എല്ലാത്തിനെയും സമമായിട്ട് കാണുക. നമുക്ക് ഇതിഷ്ടമാണ് അതിഷ്ടമില്ല എന്നുള്ള ചിന്താഗതിയാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അതിനെ മാറ്റി നമ്മൾ എല്ലാത്തിനെയും ഒരേപോലെ കാണുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം എന്ന് പറയുന്നു. ഇനി ഈ രാഗദ്വേഷങ്ങളാണ് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മൾ ബന്ധനത്തിലാകുന്നത്. രാഗദ്വേഷത്താൽ നമ്മൾ ചിലത് നമുക്ക് ഇഷ്ടമായ കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നു, ഇഷ്ടമല്ലാത്തത് നമ്മൾ ചെയ്യാതിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഇഷ്ടമായത് എന്ന് പറയുമ്പോൾ നമുക്ക് സുഖം തരുന്നത് മാത്രം, അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഇവിടെ ബന്ധനത്തിലാകുന്നു എന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 രീതികളിലൂടെ, നന്മ, അഭിനിവേശം, അജ്ഞത എന്നീ രീതികളിലൂടെയാണ് പ്രകൃതിക്ക് പോഷണം ഉണ്ടാകുന്നത്. ജീവികൾ പഴങ്ങൾ ആസ്വദിക്കാൻ ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുകയാണ് ജീവികളെന്ന്. അതായത് ഒരു വൃക്ഷത്തിൽ പക്ഷികളെല്ലാം എങ്ങനെയാണ് ഒരു ബ്രാഞ്ചിൽ നിന്ന് മറ്റൊരു ബ്രാഞ്ചിലേക്ക് പറന്ന് എല്ലാ ബ്രാഞ്ചിലുമുള്ള പഴങ്ങളും പൂക്കളും എല്ലാം അതിലെ തേനെല്ലാം നുകർന്നുകൊണ്ട് നടക്കുന്നത് പോലെ നമ്മൾ ജീവാത്മാക്കൾ ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിച്ച് അനാദികാലമായിട്ട് ഇവിടെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന്. മുകളിലും താഴെയുമാണ്. മുകളിലുള്ളത് അതായത് ഈ ആധ്യാത്മിക പ്രകൃതി എവിടെ നിന്ന് തുടങ്ങുന്നു എവിടെ അവസാനിക്കുന്നു അറിഞ്ഞുകൂടാ. അതായത് ബ്രഹ്മാവിന്റെ ലോകം വരെ നമുക്ക് ഈ പ്രകൃതിയെ കാണുവാൻ സാധിക്കുന്നു, പക്ഷേ അതിന്റെ വേരുകൾ അപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകമാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ആരംഭമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവികൾ കൃഷ്ണന്റെ ശാശ്വതമായ ഭാഗങ്ങളും അംശങ്ങളും ആണെങ്കിലും അവ അവരുടെ ഇന്ദ്രിയങ്ങളുമായി മല്ലിടുകയാണ്. വാസ്തവത്തിൽ ജീവാത്മാക്കൾ ഭഗവത് അംശങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ അതെല്ലാം മറന്നു പോയത് കൊണ്ട് ഈ ഭൗതിക പ്രകൃതിയാകുന്ന വൃക്ഷത്തിന്റെ ശാഖകളിലൂടെ നിലനിൽപ്പിനായിക്കൊണ്ട് പോരാട്ടം നടത്തുന്നു. അങ്ങനെ അതിന്റെ ഫലം എന്താണ്? കാമ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പുനർജന്മങ്ങളെല്ലാം എടുത്ത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. എപ്പോൾ മോക്ഷം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. അതാണ് ഈ പ്രകൃതിയുടെ പ്രതിഫലനം, വികല പ്രതിഫലനമായിട്ടുള്ള ഈ വൃക്ഷമായിട്ട് ഭഗവാൻ ഭൗതിക പ്രകൃതിയെ താരതമ്യപ്പെടുത്തി നമ്മൾ ജീവാത്മാക്കൾ എങ്ങനെയാണ് ഈ പ്രകൃതിയിൽ കഷ്ടപ്പെടുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. പല വിധത്തിലുള്ള സുഖ ദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേരുകൾ. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവാദവും പ്രവണതകളായി വളരുന്നത് എന്ന് പറയപ്പെടുന്നു. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. മനുഷ്യൻ ഉപരിലോകങ്ങളിൽ വെച്ച് പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മങ്ങളെ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കർഷത്തിനായി കൊണ്ട് പുനരാരംഭിക്കുന്നു. അതുകൊണ്ട് ഈ മനുഷ്യലോകം കർമ്മഭൂമി എന്ന് കരുതപ്പെടുന്നു.
അങ്ങനെയാണ് ഈ ഭൗതിക വൃക്ഷത്തിന്റെ നിലനിൽപ്പ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി അതിൽ നിന്ന് മോചനം എങ്ങനെയാണ്? അങ്ങനെ അനാദികാലമായിട്ട് നമ്മൾ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ശരീരങ്ങൾ എടുത്ത് ചുറ്റി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്നുള്ള മോചനം എങ്ങനെ എന്ന് അടുത്ത 2 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദഹ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദഹ പ്രവൃത്തിഃ പ്രസൃതാ പുരാണി. അപ്പോൾ എന്താണ് ഭഗവാൻ പറയുന്നത്? ന രൂപം അസ്യേഹ തഥോപലഭ്യതേ. അതായത് ഈ അശ്വത്ഥ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുവാൻ സാധിക്കുന്നില്ല. കാരണം നമ്മളിത് പ്രതിഫലനമാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ രൂപം എവിടെ നിന്നാണ് പ്രതിഫലനം? യഥാർത്ഥ രൂപം ഏതാണ്? അറിയാൻ പാടില്ല. കൂടാതെ ന അന്തോ ന ചാതിർ ന ച സംപ്രതിഷ്ഠ. കൂടാതെ ഈ അശ്വത്ഥ വൃക്ഷം എവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്നു, എവിടെ പോയി അവസാനിക്കുന്നു, അതും അറിയാൻ വയ്യ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇത് ശരിയായിട്ടുള്ളതല്ല, വികല പ്രതിബിംബമാണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, എൻഡിങ് പോയിന്റ് രണ്ടും കാണാൻ സാധിക്കുന്നില്ല. ശരിയായ രൂപം എന്ത്, അതും അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നുള്ള മോചനമോ? അശ്വത്ഥമേനം സുവിരൂഢമൂലം. അതായത് ഈ അശ്വത്ഥം വളരെയധികം വേരുറച്ചു. അതായത് നമ്മൾ ജീവാത്മാക്കൾ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചമാണ് ശരിയായ നമ്മുടെ വാസസ്ഥാനം എന്നുള്ള ചിന്തയിൽ നമ്മളിവിടെ എല്ലാം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു മാർഗവും നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ സാധാരണ മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ, പരിചയപ്പെട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, ആർക്കും അതിനെക്കുറിച്ചുള്ള ചിന്തയേ ഇല്ല. ഇവിടെ നമ്മൾ എത്രമാത്രം കഷ്ടപ്പാടും അനുഭവിക്കുന്നു, ഇതാണോ നമ്മുടെ ശരിയായിട്ടുള്ള വാസസ്ഥലം, അല്ല നമ്മൾ മരിച്ച ശേഷം എവിടേക്ക് പോകുന്നു, ഇതിൽ നിന്നുള്ള മോചനം എന്തെങ്കിലും ഉണ്ടോ, ഇതല്ല നമ്മുടെ സ്ഥലം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ സാധിക്കും? ആരും അതിനെക്കുറിച്ച് ഒരു ബോധറേഷനും ഇല്ലാതെ ഇതാണ് എന്തോ എന്റെ കർമ്മഫലം കൊണ്ട് എനിക്ക് കഷ്ടം അനുഭവിക്കേണ്ടി വരുന്നു, എന്ത് ചെയ്യാനാ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ഇല്ല, അതിന് പ്രതിവിധിയുണ്ട്, നിങ്ങൾ ഇതെല്ലാം ചെയ്യൂ എന്ന് പറഞ്ഞാൽ വിശ്വാസം വരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാൻ പറയുന്നത് സുവിരൂഢ മൂലം, വേരുറച്ചുയർന്നിരിക്കുന്നു എന്ന്. നമ്മൾ ജീവാത്മാക്കൾ ഇതാണ് നമ്മുടെ സ്ഥലം, ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മുടെ വാസസ്ഥലം എന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള പക്ഷേ ആ ആസക്തി നമ്മൾ ഇല്ലാതെയാക്കണം എന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെ? അസംഗശസ്ത്രേണ, അസംഗമാകുന്ന ശസ്ത്രം, അതായത് വൈരാഗ്യമാകുന്ന ആയുധം കൊണ്ട്. ഇപ്പോൾ നമ്മൾ ആസക്തിയിലാണ്, അതിയായ ആസക്തി. ഈ പ്രകൃതിയാണ് എല്ലാം എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട്, നമ്മുടെ ഈ ജീവിതമാണ് എല്ലാം എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിയായ അറ്റാച്ച്മെന്റ്, ആസക്തിയിൽ ഉറച്ചിരിക്കുകയാണ് ഇവിടെ. ഇതല്ല ശരിയായ സ്ഥലം. അതിനെ നമ്മൾ ഇവിടെ നിന്ന് പുറത്തു കടക്കണമെങ്കിൽ എന്ത് വേണം? വൈരാഗ്യം. ഇവിടെ നിന്നുള്ള ഈ ഭൗതിക പ്രകൃതിയോടുള്ള ആസക്തി, എല്ലാത്തിനോടുമുള്ള നമ്മുടെ ശരീരമാണ് പ്രധാനം. നമ്മുടെ ശരീരത്തോടുള്ള ആസക്തി, നമ്മുടെ ബന്ധുജനങ്ങളോടുള്ള ആസക്തി, പ്രകൃതിയിലെ ഓരോ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആസക്തി, അതെല്ലാം നമ്മൾ അസംഗശസ്ത്രേണ, വൈരാഗ്യം എന്നുള്ള ആയുധം കൊണ്ട് ദൃഢേന ചിത്വ, വളരെ ശക്തിപൂർവം അതിനെ ഖണ്ഡിച്ചു കളയണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് അറ്റാച്ച്മെന്റിനെ വൈരാഗ്യം കൊണ്ട് മുറിച്ചു കളയുക. അങ്ങനെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ നമുക്ക് വിച്ഛേദിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. പക്ഷെ അതുകൊണ്ട് തീർന്നില്ല. ഭഗവാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിച്ചാൽ മാത്രം പോരാ, പിന്നെയോ തദഹ പദം തത്പരിമാർഗിതവ്യം. അതിനുശേഷം നമ്മൾ ആ പരമപദത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. യസ്മിൻ ഗദാന നിവർത്തന്തി ഭൂയഃ. എവിടെ ചെന്നാൽ തിരിച്ചു വരേണ്ടതില്ലയോ, ആ ധാമത്തിലേക്ക് നമ്മൾ പോകണം എന്ന് ഭഗവാൻ പറയുന്നു. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറയുന്നത് എന്റെ ധാമത്തിലേക്ക് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ അതാണ് എന്റെ ധാമം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തിരിച്ചുവരവില്ലാത്ത ധാമം എന്നുള്ളത് ഭഗവാന്റെ ധാമമാണ്. അപ്പോൾ നമ്മൾ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിച്ചാൽ മാത്രം പോരാ,
ആ പരമമായിട്ടുള്ള ധാമത്തിലേക്ക് പോകാനുള്ള ശ്രമവും നമ്മൾ നടത്തണം. അപ്പോൾ എവിടെ ചെന്നാലാണോ തിരിച്ചു വരേണ്ടതില്ലാത്തത് അവിടേക്ക് പോകാൻ ശ്രമിക്കുക. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ആ പരമപുരുഷനെ നമ്മൾ ശരണാഗതരാകണം എന്ന് ഭഗവാൻ പറയുന്നു. യഥ പ്രവൃത്തി പ്രസൃതാ പുരാണി. എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ആ പരമപുരുഷന് നമ്മൾ സ്വയം സമർപ്പിക്കണം എന്ന് പറയുന്നു. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്ത് കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഇത്രയുമാണ് നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി. ഭഗവാൻ പറഞ്ഞു തരുന്നു, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് ഇല്ലാതെയാക്കണം. കൂടാതെ ആ പരമപുരുഷന് സ്വയം സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് പോകാനുള്ള വഴിയും നമ്മൾ നോക്കേണ്ടതാണ്. ഇന്ദ്രിയ ആസ്വാദനത്തിനും ഭൗതിക പ്രകൃതിയുടെ മേൽ അതിനെ ഭരിക്കാനുമുള്ള ആസക്തി, അതാണ് നമ്മളെ ഇവിടെ നിർത്തുന്നത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഒന്നാമത്തേത്, നമ്മുടെ എല്ലാ 10 ഇന്ദ്രിയങ്ങളെ കൊണ്ട് 10 വിധത്തിൽ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാനുള്ള നമ്മുടെ ആഗ്രഹം. കൂടാതെ ഭൗതിക പ്രകൃതിയെ ഭരിക്കാനുള്ള, അതിനെ ചൂഷണം ചെയ്യാനുള്ള ആഗ്രഹം. പ്രകൃതിയിലുള്ള വിഭവങ്ങളെല്ലാം നമുക്ക് മാത്രമാണ് എന്നുള്ള ചിന്തയിലൂടെ ആ പ്രകൃതിയെ ഭരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ആസക്തി വളരെ ശക്തമായതിനാൽ ഈ ബന്ധത്തിൽ അസംഗ എന്ന വാക്ക് വളരെ പ്രധാനമാണ്. അതിനാൽ ആധികാരിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ആത്മീയ ശാസ്ത്രത്തെ കുറിച്ചുള്ള ചർച്ചയിലൂടെ ഒരാൾ വേർപിരിയൽ, അതായത് വിരക്തിയെ കുറിച്ച് പഠിക്കുകയും യഥാർത്ഥത്തിൽ അറിവുള്ള വ്യക്തികളിൽ നിന്ന് കേൾക്കുകയും വേണം. ഭക്തരുടെ കൂട്ടായ്മയിൽ ഇത്തരം ചർച്ചകളുടെ ഫലമായി ഒരാൾ പരമപുരുഷന്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തോട് കീഴടങ്ങുക, ഭഗവാന് ശരണാഗതനാകുക എന്നതാണ്. എവിടെ നിന്ന് പോയാലും ഈ തെറ്റായ പ്രതിബിംബമായ മരത്തിലേക്ക് തിരിച്ചു വരാത്ത സ്ഥലത്തിന്റെ വിവരണം ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഭഗവാന് ശരണാഗതരായില്ലെങ്കിൽ നമ്മൾ ഏതെല്ലാം ബ്രാഞ്ചിലേക്ക്, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ വൃക്ഷത്തിലെ ഏതെല്ലാം ബ്രാഞ്ചിലേക്ക് നമ്മൾ പോയാലും തിരിച്ച് മറ്റൊരു ബ്രാഞ്ചിലേക്ക്, പിന്നീട് അവിടെ നിന്ന് വേറൊരു ബ്രാഞ്ചിലേക്ക്, അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഭഗവാൻ പറയുന്നത്, ഇവിടെ നിന്ന് ഒരു തവണ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരാത്ത വിധത്തിൽ ഇവിടെ നിന്ന് നമ്മൾ പൊയ്ക്കളയണം എന്ന് പറയുന്നു. എന്നിട്ടോ നമ്മൾ പോകുന്നത് ആ പരമപദത്തിലേക്കായിരിക്കണം. അതിനുള്ള വഴിയാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന് ശരണാഗതരാകുക. 3 ഗുണങ്ങളെ മറികടക്കാനുള്ള വഴി കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്, മാംചയോ അവ്യഭിചാരിണം ഭക്തിയോഗേന സേവതേ. അങ്ങനെ മാത്രമേ, ആ ഭഗവാന് ശരണാഗതരായാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുന്നുള്ളൂ എന്ന്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തോടെ കീഴടങ്ങുക എന്നതാണ്. ഇവിടെ നിന്ന് പോയാലും ഈ തെറ്റായ പ്രതിബിംബമായ മരത്തിലേക്ക് തിരിച്ചു വരാത്ത സ്ഥലത്തിന്റെ വിവരണം ഇവിടെ നൽകിയിരിക്കുന്നു. പരമപുരുഷനായ കൃഷ്ണൻ അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത്. ആ ദൈവീക വ്യക്തിത്വത്തിന്റെ പ്രീതി നേടുന്നതിന് ഒരാൾ കീഴടങ്ങിയാൽ മാത്രം മതി. ഇത് ശ്രവണം, കീർത്തനം, ജപം മുതലായവയിലൂടെയുള്ള ഭക്തി നിർമ്മാണത്തിന്റെ ഫലമാണ്. അപ്പോൾ ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള വഴി എന്താണ്? നവവിധ ഭക്തിയുത സേവനം. അതും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരേ ഒരു വഴി എന്നിവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. എവിടെ ചെന്നെത്തിയാൽ ഈ നിഴൽ വൃക്ഷത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ലയോ? ആ പരമപദത്തെ പറ്റി മുമ്പ് പറഞ്ഞുവല്ലോ, 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ശ്ലോകം? ആരാ പറയുക? ഹരേ കൃഷ്ണ. 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഓർമ്മയില്ല? ആ ബ്രഹ്മഭുവനാൻ ലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മ ന വിദ്യതേ ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ.
അങ്ങനെയുള്ള ഭഗവാന്റെ പരമപദത്തെ കുറിച്ച് ഭഗവാൻ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ധാമത്തിലേക്ക് പോകണം നമ്മൾ, എങ്കിൽ മാത്രമേ തിരിച്ചു വരേണ്ടതായിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ ധാമത്തിലേക്കും പോയാലും തിരിച്ചു വരണം, ഭഗവാന്റെ ധാമത്തിൽ പോയാൽ മാത്രം ഒരിക്കലും തിരിച്ചു വരേണ്ട. അപ്പോൾ ആ ധാമത്തിലേക്ക് പോകാനായിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു. നിർമാന മോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വൈർ വിമുക്താഹ സുഖ ദുഃഖ സജ്ഞൈർ ഗച്ഛന്ത്യ മൂഢാഹ പദമവ്യയം തത്. ആ അവ്യയമായ പരമപദത്തിലേക്ക് പോകാനായിട്ട് എന്ത് ചെയ്യണം നമ്മൾ? ദ്വന്ദ്വൈർ വിമുക്താഹ, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരാകണം. തീർച്ചയായിട്ടും രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയുടെ തായ്വേര്. അതിലാണ് നമ്മൾ ഇപ്പോൾ ഉറച്ചിരിക്കുന്നത്. നമ്മുടെ ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചവുമായിട്ട് ആസക്തിയിൽപ്പെട്ട് ഉറച്ചിരിക്കുന്നത് ഈ രാഗദ്വേഷങ്ങളിലാണ്. അപ്പോൾ ആദ്യമായിട്ട് ആ രാഗദ്വേഷങ്ങളെ നമ്മൾ ഇല്ലാതാക്കണം. എങ്ങനെ? എല്ലാത്തിനോടും സമഭാവന, അങ്ങനെ സമഭാവനയോടുകൂടി പെരുമാറി നമ്മുടെ മനസ്സിൽ ഒന്നിനോടും ആകർഷണമോ വികർഷണമോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. ഒന്നിനോടും ആസക്തിയില്ല, ഒന്നിനോടും വെറുപ്പുമില്ല, ഒന്നിനോടും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സന്തോഷമോ ദുഃഖമോ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. അതിനു വേണ്ടിയിട്ട് എന്താണ് ഭഗവാൻ പറയുന്നത്? നിർമാന മോഹ, മാനവും മോഹവും അറ്റവരായി എന്ന്. അതായത് തന്നെ ആരെങ്കിലും ബഹുമാനിക്കണമെന്നോ അല്ലെങ്കിൽ താൻ ആർക്കെങ്കിലും താൻ കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം, പക്ഷേ തനിക്ക് ആരെങ്കിലും ബഹുമാനം കൊടുക്കണമെന്നോ, കൂടാതെ അഭിമാനം, ശരീരമാകുന്ന തന്റെ ഈ ശരീരം, നമ്മുടെ ശരീരത്തോടുള്ള അഭിമാനം, അതായത് ഞാൻ ഏതെങ്കിലും വലിയ ഒരു ഡോക്ടറാണ്, എഞ്ചിനീയർ ആണ്, PhD ആണ്, അങ്ങനെ തന്റെ ശരീര ആ ഡിസ്റ്റിങ്ഷൻ ഉണ്ടല്ലോ, അതിനോടുള്ള അഭിമാനം, അതെല്ലാം മിഥ്യാഭിമാനമാണ്. അതെല്ലാം ഉപേക്ഷിച്ച് ജിത സംഘദോഷ ദുസ്സംസർഗം, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളും പിന്നെ അവ്യക്തിഗതവാദികളും അങ്ങനെയുള്ളവരുമായിട്ടൊന്നും സംഘം കൂടാതെ അധ്യാത്മനിത്യ വിനിവൃത്ത കാമാഹ, അതായത് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് അധ്യാത്മനിത്യ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വിനിവൃത്ത കാമാഹ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ദ്വന്ദ്വൈർ വിമുക്ത, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതനായി. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. മറ്റേതെല്ലാം നമുക്ക് കളയാൻ സാധിച്ചാലും ഇത് ചിലപ്പോൾ പോയില്ലെങ്കിലോ, ഇതാദ്യം നമ്മൾ, അപ്പോൾ ആദ്യം അതാണ് കളയേണ്ടത്. സുഖ ദുഃഖ സജ്ഞയിൽ, സുഖവും ദുഃഖവുമായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി ഗച്ഛന്തി അമൂഢാഹ, ആരാണ് പോകുന്നത്? പദമവ്യയം തത്, ആ പരമപദത്തിലേക്ക് ആര് പോകുന്നു? അമൂഢ, ബുദ്ധിമാന്മാർ, മൂഢന്മാരല്ലാത്തവർ. അപ്പോൾ 10ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, ആരാണ് ഭഗവാനെ ആരാധിക്കുന്നത്? ബുദ്ധിമാന്മാരാണ് എന്നെ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത, ഭഗവാനെ ഭജിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. അങ്ങനെയുള്ള ബുദ്ധിമാന്മാർ ഭഗവാന്റെ പരമപദത്തിലേക്ക് പോകുന്നു. പക്ഷേ പരമപദം എത്തുന്നതിന് മുൻപ് സ്വീകരിക്കേണ്ടുന്ന വഴികളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ്, അതാണ് 3 ദോഷങ്ങൾ നമ്മൾ ഒഴിയേണ്ടതായിട്ടുള്ളത്. ഇവിടെ നമ്മളെ പിടിച്ചു നിർത്തുന്ന 3 ദോഷങ്ങളാണ്. മിഥ്യാഭിമാനം, ഈ ശരീരത്തിൽ അഭിമാനിക്കുക, അത് ഇല്ലാതെയാക്കണം. മായാമോഹം, വ്യാമോഹിതരാകുക, ഭഗവാന്റെ ഭൗതിക പ്രകൃതിയാകുന്ന വ്യാമോഹത്തിൽ പെടുന്നത് എങ്ങനെയാണ്? നമ്മുടെ അറ്റാച്ച്മെന്റ്, പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ, അതിലെല്ലാം പെട്ടിട്ടും നമ്മൾ വ്യാമോഹിതരാകാതെ ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പു തരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തുക, കീഴ്വണക്കത്തോടെ അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുക ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിന് ശരണാഗതനായി അദ്ദേഹത്തിൽ നിന്റെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം.
അതിനുശേഷം ഭഗവാന് കീഴടങ്ങുക. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭഗവാന് കീഴടങ്ങേണ്ടത്. നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ചിന്തയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിലൂടെ അത് സാധ്യമാകില്ല. ഭഗവാൻ എങ്ങനെ ശരണാഗതനാകണം, ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് ഗുരു പറഞ്ഞു തരും. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യണം. കാരണം ഗുരു ഓൾറെഡി ആ സ്ഥലത്ത് എത്തിയ ആളാണ്, അതിനെക്കുറിച്ച് അറിവുള്ള ആളാണ്. അപ്പോൾ ഗുരു പറഞ്ഞതുപോലെ നമ്മൾ കേട്ട് ഭഗവാന് നമ്മൾ ശരണാഗതരാകണം എന്ന് പറയുന്നു. ആത്മീയ ഗുരുവിലൂടെ നാം ഭൗതിക പ്രകൃതിയുടെ നാഥനാണ് എന്ന തെറ്റായ പ്രതാപം ഉപേക്ഷിക്കുക. എന്റേത്, ഞാൻ, എന്റെ എന്നുള്ള അഹം മമേതി എന്നുള്ളത് നമ്മൾ ആദ്യം ഉപേക്ഷിക്കണം. അഹം, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തെ ആദ്യം ഉപേക്ഷിക്കുക. ഇതെല്ലാം എന്റേതാണ് എന്നുള്ള എന്താണ്, നമ്മൾ അതിന്റെ നാഥനാണ്, ഉടമസ്ഥനാണ് എന്നുള്ള അവകാശം, അതും ഉപേക്ഷിക്കുക. മിഥ്യാധാരണയിൽ നിന്ന് മുക്തനായി, തെറ്റായ കൂട്ടുകെട്ട് ഉപേക്ഷിച്ച് ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായി നമുക്ക് ആ പരമപദത്തെ പോകാൻ സാധിക്കും. പിന്നീട് ഒരാൾ നിത്യവാസത്തിൽ എത്തുന്നു. അതിൽ നിന്ന് പോയ ഒരാൾ ഒരിക്കലും മടങ്ങി വരില്ല. അങ്ങനെ എപ്പോൾ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിച്ചാൽ പിന്നീട് തിരിച്ചു വരേണ്ടതായിട്ടില്ല. യസ്മിൻ ഗദാന നിവർത്തന്തി ഭൂയാഹ. അവിടെ ഇനി ഒരു തവണ നമ്മൾ പോയാൽ നമുക്ക് തിരിച്ചു വരേണ്ട. കാരണം നമ്മൾ ജീവാത്മാവിനെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശരീരം ഉപയോഗിച്ച ജീവാത്മാവിന്റെ നഷ്ടപ്പെട്ടു പോയ, അജ്ഞാനത്തിലാക്കപ്പെട്ട പ്രജ്ഞയെ, അവബോധത്തെ പുനരുജ്ജീവിപ്പിച്ച് ശരീരമല്ല എന്നുള്ള ബോധത്തിലേക്ക് ആക്കി, ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ബോധത്തിലേക്ക് ആക്കിയിട്ടാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ പിന്നീട് ആത്മാവിന് പിന്നീട് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ഈ ഭൂമി മനുഷ്യവർഗത്തിന്റെ സ്വത്താണ് എന്ന് ആളുകൾ കരുതുന്നു. അങ്ങനെ തെറ്റിദ്ധരിച്ച് ഉടമസ്ഥാവകാശത്തിന്റെ പേരിൽ അതിനെ വിഭജിക്കുകയും ചെയ്യുന്നു. മനുഷ്യവർഗത്തിന്റെ ഉടമാവകാശത്തിന് കീഴിലാണ് ഭൂമി എന്ന മിഥ്യാധാരണ ഉപേക്ഷിച്ചേ തീരൂ. ഇവയിൽ നിന്ന് മുക്തി നേടിയിട്ട് വേണം ആധ്യാത്മിക ജ്ഞാനം വളർത്താൻ. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഒഴിക്കണം ആദ്യം, എന്നിട്ടാണ് നമ്മൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കേണ്ടത് എന്ന്. അപ്പോൾ ഗുരു നിർദ്ദേശിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ച് നമ്മൾ ഈ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് പിന്നീട് ഭഗവാന് ശരണാഗതനായി ഭഗവാന്റെ പരമപദത്തിലേക്കുള്ള വഴി നമ്മൾ നോക്കണം എന്ന്. അങ്ങനെ ഭഗവാന്റെ പരമപദത്തിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അവിടുത്തെ വിശേഷം എന്താണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. പരമമായിട്ടുള്ള ഭഗവാന്റെ മമ, എന്റെ ധാമം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് സ്വന്തം ധാമമുണ്ട് എന്നുള്ളത് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ യദ്ഗത്വാന നിവർത്തന്തേ, ഒരു തവണ അവിടെ ചെന്നു കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ആ ഭഗവാന്റെ വാസസ്ഥലത്തേക്ക് കുറിച്ചും പറഞ്ഞു തരുന്നു. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വാസസ്ഥാനത്തെ ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകത്തെ ഇവിടെ വർണ്ണിക്കുന്നു. പരവ്യോമത്തിൽ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം പരത്തേണ്ട ആവശ്യമില്ല. അവിടെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശങ്ങളത്രേ. ഈ വിശ്വത്തിൽ, അതായത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ സൂര്യന് മാത്രമേ സ്വയം പ്രകാശമുള്ളൂ. പരവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അവയെ വൈകുണ്ഠ ലോകങ്ങൾ എന്നറിയപ്പെടുന്നു. ഗ്രഹങ്ങളുടെ ഉജ്ജ്വല പ്രകാശമാണ് പരവ്യോമം. ഇത് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നു. വാസ്തവത്തിൽ ഈ പ്രഭാപൂരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അപ്പോൾ ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ സ്വയം ജ്യോതിസാണ് മറ്റുള്ള എല്ലാ ആധ്യാത്മിക ലോകങ്ങളെയും പ്രകാശമാനമാക്കുന്നത്. സ്വയം ആധ്യാത്മിക ലോകങ്ങൾ അവിടെ എപ്പോഴും പ്രകാശമാണ് എന്ന് പറയുന്നു. എന്നാൽ നമ്മുടെ ഭൗതിക പ്രപഞ്ചം തമസ് എന്നാണ് അറിയപ്പെടുന്നത്. എപ്പോഴും ഇരുട്ടാണ് ഇവിടെ. ഇവിടെ വെളിച്ചം കിട്ടണമെങ്കിൽ സൂര്യന്റെ പ്രകാശം അത്യാവശ്യമാണ്. സൂര്യൻ അസ്തമിച്ചാൽ മുഴുവനും ഇരുട്ടായി. അതാണ് ആക്ച്വലി സൂര്യൻ അസ്തമിക്കുമ്പോൾ എങ്ങനെയാണോ ഇവിടത്തെ അവസ്ഥ, അതാണ് ആക്ച്വലി ഈ ഭൗതിക പ്രകൃതിയുടെ അവസ്ഥ. അതുകൊണ്ടാണ്
ഇവിടെ പ്രകാശത്തിന് വേണ്ടിയിട്ട് സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയും എല്ലാം ഭഗവാൻ തന്നിരിക്കുന്നത്. പക്ഷേ ആധ്യാത്മിക ലോകത്ത് അതിന്റെ ആവശ്യമില്ല എന്ന് ഇവിടെ പറയുന്നു. എന്താണ് ഈ വിഡ്ഢിത്തം? എന്തിന് വൈദ്യുതി ബില്ല് അടയ്ക്കണം? അവിടെ പോയി താമസിക്കുക. പ്രഭുപാദ പറയുന്നത് നദ്ഭാസയതേ, അത് ആത്മീയ ലോകത്ത് സ്വയം പ്രകാശിക്കുന്നത് സൂര്യനും ചന്ദ്രനും കൊണ്ടല്ല എന്ന്. കാരണം എല്ലാവരും പ്രകാശമുള്ളവരാണ്, എല്ലാ ഗ്രഹങ്ങളും പ്രകാശിക്കുന്നു. അതിനാൽ ഇവയുടെ ആവശ്യമില്ല, അറിവില്ലായ്മയില്ല, ഒരു കുറവുമില്ല, ദയനീയമായ അവസ്ഥയില്ല. പ്രഭുപാദ പറയുന്നത് പ്രഭാഷണത്തിൽ ആധ്യാത്മിക ലോകത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് പറയുന്നു. ആത്മീയ ലോകത്തെ കുറിച്ചുള്ള ഈ വിവരണത്തിന്റെ ഉദ്ദേശം എന്താണ്? ഈ വിവരണങ്ങളിൽ ഒരാൾ ആകർഷിക്കപ്പെടണം. ആ ശാശ്വതമായ ലോകത്തേക്ക് സ്വയം മാറാനും യാഥാർത്ഥ്യത്തിന്റെ തെറ്റായ പ്രതിഫലനത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനും അവൻ ആഗ്രഹിക്കണം. അപ്പോൾ 8ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാൻ പറയുന്നുണ്ട് പരമധാമത്തിലേക്ക് വരാൻ സാധിക്കും, പരധാമത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് 3ാമത്തെ അധ്യായം തൊട്ട് പറയുന്നുണ്ട്. ആ ധാമത്തിന്റെ വിശേഷണം 8ാം അധ്യായം തൊട്ട് പറയുന്നുണ്ട്. കാരണം നമ്മളെ അങ്ങോട്ടേക്ക് ആകർഷിക്കാൻ, നമ്മൾ അങ്ങോട്ടേക്ക് വരണം. ആ ധാമത്തിലെ കുറിച്ച് നമുക്ക് അറിവില്ല. അതുകൊണ്ട് ഭഗവാൻ സ്വയം തന്റെ ധാമത്തെ കുറിച്ചുള്ള അറിവ് പകർന്നു തരുന്നു. കാരണം നമുക്ക് അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ആകർഷണത്തിൽ പല പല വഴികളിലൂടെയാണ് ഭഗവാൻ നമ്മളെ വിളിക്കുന്നത്. ആദ്യം ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള പല വഴികൾ, കർമ്മയോഗങ്ങൾ പറഞ്ഞു തന്നു. യോഗങ്ങൾ, കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, പല യോഗങ്ങളിലൂടെ. പിന്നീട് രണ്ടാമതിപ്പോൾ ഭഗവാന്റെ ധാമത്തെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറഞ്ഞു തരുന്നു, ഭഗവാനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറഞ്ഞു തരുന്നു. എല്ലാം നമ്മളെ ആകർഷിച്ച്, കാരണം നമ്മൾ ഭഗവത് അംശമാണെങ്കിലും ഇതിനെല്ലാം മറന്നു പോയിരിക്കുകയാണ് നമ്മൾ. അതിനെ ഭഗവാൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് കേട്ട് നമ്മുടെ അജ്ഞാനം നീങ്ങി നമ്മൾ ഭഗവാനിലേക്ക് ശരണാഗതരാകുകയും ആകർഷിതരാകുകയും അങ്ങനെ ധാമത്തിലേക്ക് പോകാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം എന്ന്. ഈ ഭൗതിക ലോകത്തോട് അമിതമായി ആസക്തിയുള്ള ഒരാൾക്ക് ആ ബന്ധനം ഛേദിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവൻ കൃഷ്ണാവബോധത്തിലേക്ക് പോയാൽ ക്രമേണ വേർപിരിയാനുള്ള അവസരമുണ്ട്. കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാരുമായി ഒരാൾ സ്വയം സഹവസിക്കണം. കൃഷ്ണാവബോധത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു സമൂഹം അന്വേഷിക്കുകയും ഭക്തിപരമായ സേവനം എങ്ങനെ നിർവഹിക്കാം എന്ന് പഠിക്കുകയും വേണം. ഈ വിധത്തിൽ ഭൗതിക ലോകവുമായുള്ള തന്റെ ആസക്തി വിച്ഛേദിക്കാനാകും. കാവ്യവസ്ത്രം ധരിച്ചത് കൊണ്ട് മാത്രം ഭൗതിക ലോകത്തിന്റെ ആകർഷണങ്ങളിൽ നിന്ന് ഒരാൾക്ക് വേർപിരിയാൻ ആവില്ല. അവൻ ഭഗവാന്റെ ഭക്തി നിർഭരമായ സേവനത്തിൽ ബന്ധിക്കണം. അപ്പോൾ സന്യാസി എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യവസ്ത്രം ധരിച്ചു, തന്റെ കടമകളെല്ലാം ഉപേക്ഷിച്ചു, കർത്തവ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കാവ്യവസ്ത്രം ധരിച്ചാൽ മാത്രം മതിയോ? പോരാ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ പറയുന്നത് ഭക്തിയുത സേവനം, ഭഗവാനെ സേവിക്കണം. മനസാ വാചാ കർമ്മണ, ഭഗവാനിൽ തന്നെ മുഴുകി ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരുന്നാൽ മാത്രമേ നമ്മുടെ ജീവാത്മാവിന്റെ ശരീരബോധം നീങ്ങി ജീവാത്മാവ് കൃഷ്ണാവബോധത്തിലേക്ക് ആക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഉദ്ദേശം, ഭഗവാന്റെ ഉദ്ദേശം നമ്മളുടെ ശരീരബോധത്തിൽ നിന്ന് നമ്മളെ മുക്തരാക്കി കൃഷ്ണാവബോധത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തെ ഇല്ലാതാക്കുക. അല്ലാതെ നമുക്കൊരിക്കലും ആ ആധ്യാത്മിക ധാമത്തിലേക്ക് എത്താൻ സാധ്യമല്ല. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ആസക്തരാക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. പരമം മമ എന്ന വാക്കുകൾക്ക് ഇവിടെ പ്രാധാന്യമുണ്ട്. വാസ്തവത്തിൽ ഏതൊരു മുക്കും മൂലയും പരമപുരുഷന്റേത് തന്നെ. എങ്കിലും പരമം, അതായത് 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ആധ്യാത്മിക ലോകമാണ്. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ആവശ്യമില്ല എന്ന് കഠോപനിഷത്തും പറയുന്നുണ്ട്. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം. പരവ്യോമം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനമാണ്. ആ പരമധാമം ആത്മസമർപ്പണത്താൽ അല്ലാതെ മറ്റൊരു വഴിയിലൂടെയും ആർക്കും പ്രാപ്യമല്ല. അപ്പോൾ പരമം മമ എന്ന് പറയുമ്പോൾ ഭൗതിക പ്രപഞ്ചവും ഭഗവാന്റേത് തന്നെയല്ലേ? അപ്പോൾ ആധ്യാത്മിക ലോകത്തിന് എന്താണ് ഇത്ര സവിശേഷത എന്ന് പറഞ്ഞാൽ, ഭൗതിക പ്രപഞ്ചവും ഭഗവാന്റേതാണെങ്കിലും ഇത് തമസ് നിറഞ്ഞതാണ്, ഇരുട്ട് നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇത് ഭഗവാന്റെ
ധാമത്തിന്റെ തലതിരിഞ്ഞ പ്രതിഫലനമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ശരിയായിട്ടുള്ള ആധ്യാത്മിക നമ്മുടെ ജീവാത്മാവിന്റെ വാസസ്ഥാനം ഭഗവാന്റെ ആധ്യാത്മിക ലോകമാണ്. അവിടേക്കുള്ള വഴിയാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞത് ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുക. ആരാണോ പരമപുരുഷൻ അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ ശരണാഗതരാകാനായിട്ട് ഭഗവാൻ നമ്മളോട് നിർദ്ദേശിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്തതായിട്ട് എന്തുകൊണ്ട് നമ്മളെ ഭഗവാൻ അങ്ങനെ നിർദ്ദേശിക്കുന്നു, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, അതാണ് 7ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ പറയൂ. ഹരേ കൃഷ്ണ മാതാജി, 2 കാര്യം.